അടുത്ത കവിതയ്ക്ക് പ്രിയപ്പെട്ട എസ് കലേഷിനെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വേദിയിലെ മുതിർന്ന കവികൾ, എൻ്റെ സുഹൃത്തുക്കളായ കവികൾ, രണ്ടാമത്തെ തവണയാണ് ഇവിടെ കവിത വായിക്കുന്നത്. 2 വർഷം മുമ്പ് ഇവിടെ കവിത വായിച്ചപ്പോൾ ഇത് VJT ഹാളായിരുന്നു. ഇന്ന് മഹാത്മാ അയ്യങ്കാളി ഹാളാണ്. ഈ ഹാളിന് അങ്ങനെയൊരു പേര് നൽകിയതിൽ ഉള്ള സന്തോഷം വളരെയധികമാണ്. വളരെ പുരോഗമനപരമായ ഒരു നീക്കമാണ്. സ്വന്തം സമുദായത്തിൽ നിന്ന് 10 BA ക്കാരെ കാണണമെന്ന് ആഗ്രഹിച്ച ശ്രീ അയ്യങ്കാളിയുടെ ഓർമ്മ ഈ രീതിയിൽ നിലനിർത്താൻ കഴിയുന്നു. എന്നാൽ ഇന്ന് 10 BA ക്കാരും 10 PhD ക്കാരും എന്നതിൽ കവിഞ്ഞ് ആ സമുദായത്തിൽ നിന്നും അനേകം പേർ മുമ്പോട്ട് വന്നിട്ടും ആ സമുദായം, അല്ലെങ്കിൽ ദളിത് സമുദായം ഇന്ന് കേരളത്തിൽ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ള ആലോചന കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ ദളിത് കോളനികളിൽ നിന്ന് ആ സമൂഹം പുറത്തെത്തി ഒരു പൊതുസമൂഹത്തിൻ്റെ കലർപ്പിൽ ജീവിച്ചാൽ മാത്രമേ നമ്മൾ, അല്ലെങ്കിൽ അയ്യങ്കാളി വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഒരു നവോത്ഥാനം, ആ സ്വപ്നം മുന്നോട്ട് പോകുകയുള്ളൂ. ഇനിയുള്ള കാലം അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കിവിടെ കവിത അവതരിപ്പിക്കാനായി എന്നെ ക്ഷണിച്ച ശ്രീ വിനോദ് മാഷിനോടുള്ള നന്ദി അറിയിക്കുന്നു. കവിതയുടെ പേര് ഇരിവേനലിൻ വിത്ത്. കളിപ്പാട്ടം കളവുപോയ കുട്ടി മുറ്റത്തിറങ്ങി ചുറ്റിത്തിരിഞ്ഞ് കാക്കച്ചുണ്ടുകളിൽ പരതി കാലുവീശി കരിയില പാറിച്ച് തിരഞ്ഞു തിരഞ്ഞു വരുന്ന കണ്ട് സങ്കടത്തിനു പോലും സങ്കടം സഹിക്കവയ്യാതെ അവനെ പിടിച്ചു വലിച്ച് വീട്ടുപടിമേലിരുത്തി കൈനീർത്തി ഒന്നങ്ങ് വിങ്ങിപ്പൊട്ടിച്ചു. കളിപ്പാട്ടം കളവുപോയ കുട്ടി മുറ്റത്തിറങ്ങി ചുറ്റിത്തിരിഞ്ഞ് കാക്കച്ചുണ്ടുകളിൽ പരതി കാലുവീശി കരിയില പാറിച്ച് തിരഞ്ഞു തിരഞ്ഞു വരുന്ന കണ്ട് സങ്കടത്തിനു പോലും സങ്കടം സഹിക്കവയ്യാതെ അവനെ പിടിച്ചു വലിച്ച് വീട്ടുപടിമേലിരുത്തി കൈനീർത്തി ഒന്നങ്ങ് വിങ്ങിപ്പൊട്ടിച്ചു. ആ കളിപ്പാട്ടം എവിടുന്ന് വന്നതെന്ന് അവനറിവില്ല. ഒരു ദിവസം ഉറക്കമുണർന്നപ്പോൾ കിടക്കപ്പായിൽ അത് മൂടിപ്പുതച്ചു കിടപ്പുണ്ടായി. അന്നു മുതൽ ഉറക്കിലും ഉണർവിലും അതവനെയും അവനതിനെയും കളിച്ചുകൊണ്ടിരുന്നു. കളിപ്പാട്ടം കളവുപോയ കുട്ടി പടിമേലിരുന്ന് വിങ്ങിപ്പൊട്ടി. അവൻ അമ്മയെ വിളിച്ച് കരയാൻ തോന്നി. പക്ഷേ അമ്മ പണ്ടേ മരിച്ചുപോയി. അവനപ്പനെ വിളിച്ച് കരയാൻ തോന്നി. അപ്പനാ സങ്കടം തിരിയില്ല. അവൻ പടിയിൽ ഇരുന്നും കിടന്നും വിങ്ങിപ്പൊട്ടി. കരച്ചിൽ കണ്ട് കണ്ണീരിന് വരെ കണ്ണീര് വന്നു. കരച്ചിൽ കണ്ട് കണ്ണീരിന് വരെ കണ്ണീര് വന്നു. കരയും തോറും ആ കണ്ണുകളിൽ നിന്ന് 2 നീർച്ചാലുകൾ പൊട്ടിയൊഴുകി അക്കളിപ്പാട്ടം തിരഞ്ഞു പോകാനിറങ്ങി. വാഴത്തോപ്പിലേക്കിറങ്ങി ഈടി ചാടി നീർപ്പാതയായി നീന്തി മുന്നേറുമ്പോൾ അതാ ഒരു കൊടും വേനൽ. അതാ ഒരു കൊടും വേനൽ കൈലി മടക്കിക്കുത്തി മീശ പിരിച്ച് ചുണ്ടിൽ തീയരിച്ച് എതിരെ നടന്നു വരുന്നു. വേനലും നീർപ്പാതയും കണ്ടപാടെ തമ്മിലിടഞ്ഞു. ഇങ്ങോട്ടിനി ഒഴുകിയാൽ അങ്ങോട്ടടി പൂരമെന്ന് വേനൽ. വേനലിൻ്റെ വാതിൽപ്പടിയിൽ ഞാന്നു നിന്ന വെയിൽ ഗുണ്ടകൾ ഉടനടി ചാടിയിറങ്ങി നീരൊഴുക്കിൻ്റെ അസ്ഥി പിളർത്തി.
വല വല നീന്തിയ മീനുകൾ ചെളിയിലേക്ക് ഊളിയിട്ടു പായലുകളുടെ പച്ചസാരിയിൽ തീ പടർന്നു പൊത്തുകളിലേക്ക് പിൻവലിഞ്ഞ ഞണ്ടുകൾ കൈകൾ താടിക്ക് കൊടുത്ത് ശ്വാസം കഴിച്ചു വളഞ്ചൻ പുളഞ്ചൻ വരകളായി പൊളകന്മാർ മണ്ണിലളിഞ്ഞു അക്കൊടുവേനൽ കനലുകൾ തുപ്പി വിത്തുകളെറിയും മണ്ണിൽ പൊട്ടിമുളച്ചുയിർ കൊള്ളും നാമ്പായി കുട്ടികളാവഴി ചിതറി അക്കൊടുവേനൽ കനലുകൾ തുപ്പി വിത്തുകളെറിയും മണ്ണിൽ പൊട്ടിമുളച്ചുയിർ കൊള്ളും നാമ്പായി കുട്ടികളാവഴി ചിതറി കല്ലുകൾ കടയും കാൽവെള്ളകളിൽ തിങ്ങും കുമിളയ്ക്കുള്ളിൽ പൊള്ളും നീരും ഉൾക്കിടിലങ്ങളും വിങ്ങിയൊതുങ്ങിയിരുന്നു ആലയിലാറിയ ആയുധമാണവർ അമ്പിൻ മുനകൾ തോൽക്കും ആഴത്തിൽ മുറിവേറ്റവരാണവർ ആ മുറിവേറ്റി വളർന്നു ആലയിലാറിയ ആയുധമാണവർ അമ്പിൻ മുനകൾ തോൽക്കും ആഴത്തിൽ മുറിവേറ്റവരാണവർ ആ മുറിവേറ്റി വളർന്നു കളിപ്പാട്ടം കളവ് പോയ കുട്ടി ഇരിപ്പിൽ നിന്നുണർന്ന് പല വഴി അലഞ്ഞ് പല വഴി പിരിഞ്ഞ് കളിപ്പാട്ടം തേടിയെരിഞ്ഞു നഷ്ടപ്പെട്ട ഒന്നിനു പകരം ഒരൊമ്പതെണ്ണം അവനാ വഴിയിൽ കണ്ടുകിട്ടി നഷ്ടപ്പെട്ട ഒന്നിനു പകരം ഒരൊമ്പതെണ്ണം അവനാ വഴിയിൽ കണ്ടുകിട്ടി എന്നാൽ അപ്പോഴേക്കും കുട്ടിക്കാലം അവനെ കടന്നുപോയിരുന്നു ഋതുക്കൾ അവൻ്റെ മുടിയിൽ മഞ്ഞു പടർത്തി അലിയും മഞ്ഞിൻ തരികൾ മീശയിലൊട്ടി കൊടും വേനലുകളേറെ അലഞ്ഞു വന്ന അവനുടെ മെലിഞ്ഞിരുണ്ട കവിളിലിപ്പോൾ കണ്ണീരൊഴുകി വരണ്ട രണ്ടേ രണ്ട് പാടുകൾ മാത്രം കൊടും വേനലുകളേറെ അലഞ്ഞു വന്ന അവനുടെ മെലിഞ്ഞിരുണ്ട കവിളിലിപ്പോൾ കണ്ണീരൊഴുകി വരണ്ട രണ്ടേ രണ്ട് പാടുകൾ മാത്രം ആ വഴി നീർച്ചാലുകൾ ഇനി ഒഴുകില്ല എല്ലാവർക്കും നന്ദി കാവ്യാനുഭവത്തിലെ പ്രതിഷ്ഠാപന കലയാണ് കലേഷിൻ്റെ കവിതകൾ ഈ കവിത നമ്മെ അത് കൂടുതൽ ബോധ്യപ്പെടുത്തുന്നുണ്ട്